ഇവിടെ ഈ അമ്പലത്തിന്റെ നടയിൽ വെച്ച് നീരജ എന്നോട് വഴക്കിട്ട് പോയത് ദേവിയും കണ്ടതല്ലേ. ഇനി ഞാൻ അവക്ക് വേണ്ടി കാത്തിരിക്കുന്നതിൽ അർത്ഥമുണ്ടോ? അല്ല, ദേവി തന്നെ പറ. അതുകൊണ്ട് എനിക്ക് ചേർന്നൊരു പെൺകുട്ടിയെ കാണിച്ചു തരേണ്ടത് ഇവിടുത്തെ ഉത്തരവാദിത്വമാണ്. അധികം വൈകിപ്പിക്കാതെ നല്ലൊരു പെൺകുട്ടിയെ ഒന്ന് കാണിച്ചു തരണം എൻ്റെ ഭഗവതി. കാണിച്ചു തരില്ലേ? മൗനം സമ്മതമാണെന്ന് വിചാരിച്ചോട്ടെ, വിചാരിച്ചോട്ടെ. എന്താ പറ്റിയോ? ഞാൻ വന്നില്ലായിരുന്നെങ്കിൽ ഈ മണി ഇപ്പോ ദേഹത്ത് വീണാനെ. അയ്യോ സോറി. താങ്ക് യു. എന്തിന്? എന്റെ ജീവൻ രക്ഷിച്ചതിന്. ഓ, ഓടി വന്ന് പിടിച്ചു മാറ്റിയില്ലായിരുന്നെങ്കി. എനിക്ക് ദേവി കാണിച്ചു തന്നതാ. ദേവി എന്റെ ഫോൺ. ശരിയെന്നാ. ഹലോ. യെസ്. ഒരു മിനിറ്റ്. ഭാരത്, അങ്ങനെയല്ലേ പേര്? അതെ, എന്റെ പേരെങ്ങനെ അറിയാം? കോളേജിൽ വെച്ച് ഭരത്തിന്റെ ജൂനിയർ ആയിരുന്നു ഞാൻ. അത് ശരി, അതാണ് എവിടെയോ കണ്ട ഒരു ഓർമ്മ. ബോട്ടണി മെയിൻ ആയിരുന്നു. ആ ബോട്ടണി. എന്റെ പേര് ഓർത്ത് പറയാമോ ഭരത്തിന്? ഒന്ന് ട്രൈ ചെയ്യടോ. ബോട്ടണിയിൽ ബോട്ടണി പൂർണിമയാണോ? ചില പേരുകളും ആളുകളും ഒക്കെ അങ്ങനെയാ. നമ്മള് മറന്നാലും പിന്നെ എപ്പോഴെങ്കിലും കണ്ടുമുട്ടി കൂട്ടിമുട്ടി ഉമ്മ വെച്ചൊക്കെ ഓർമ്മിപ്പിക്കും. അതായത് ദൈവമായിട്ട് ഓർമ്മിപ്പിക്കുമെന്ന്. അല്ല, പൂർണിമ തനിച്ചേ ഉള്ളോ? അതെ, ഞാനും തനിച്ചേ ഉള്ളൂ. എന്താ പിന്നെ, ഞാൻ പോട്ടെ. കാറപ്പുറത്താ. ബൈ. ശരി. ബൈ.